കാലവർഷക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി അൻപോട് കൊച്ചി കൂട്ടായ്മയും പ്രളയബാധിത മേഖലയിലേക്ക് ദുരിതാശ്വാസ സഹായവുമായി നൂറുകണക്കിന് ആളുകളാണ് ഒത്തുചേർന്നത്. ഡു ഫോർ കേരള എന്ന പേരിൽ പരിപാടി ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കടവന്തറ റീജിയണൽ സ്പോർട്സ് സെന്ററിൽ അരിയും പലവ്യഞ്ജനങ്ങളും വസ്ത്രങ്ങളും അടക്കം ദുരിതബാധിത മേഖലയിൽ ആവശ്യമുള്ള വസ്തുക്കൾ വന്നു കുമിഞ്ഞു. എന്തിനും തയ്യാറായി നൂറുകണക്കിന് ആളുകൾ. അൻപോട് കൊച്ചി കൂട്ടായ്മയുടെ അമരക്കാരനായ എറണാകുളം മുൻ കളക്ടർ MG രാജമാണിക്യം എല്ലാറ്റിനും മുൻനിരയിലുണ്ടായിരുന്നു. കേരളത്തിലെ ദുരിതബാധിത ജില്ലകളിലെല്ലാം ഈ സഹായം എത്തും. ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ എനിക്കൊരു ലിസ്റ്റ് അയക്കും എവിടെയൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നമ്മൾ കറക്റ്റായിട്ട് ഇത്ര ഡെലിവറി ചെയ്തതിന് ശേഷം അവർ അതെടുത്തുകൊണ്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കൊണ്ട് ഡ്യൂപ്ലിക്കേഷൻസ് അതിൽ കൃത്യമായിട്ട് പോകുന്നുള്ളതാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ. ചെന്നൈ വെള്ളപ്പൊക്ക കാലത്ത് സംഘടിപ്പിച്ച ദുരിതാശ്വാസ സഹായ സമാഹരണത്തെയും വെല്ലുന്നതായിരുന്നു ഇത്തവണത്തെ കൂട്ടായ്മ. അടുത്ത 6 മാസത്തേക്കെങ്കിലും ഇവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ പ്രവർത്തിക്കുന്നത്. ദുരന്തത്തെ നേരിടാൻ ലഭിച്ച ജനപിന്തുണ സംഘാടകരെയും അത്ഭുതപ്പെടുത്തി. ഉൾനാടുകളിൽ നിന്നുള്ള ക്യാമ്പുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് സാധനങ്ങൾ ശേഖരിച്ച് പാക്ക് ചെയ്ത് അവയൊക്കെ തന്നെ ലോറികളിലും മറ്റുമൊക്കെ എത്തിക്കുവാൻ വേണ്ടി നമ്മൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ചലച്ചിത്ര താരങ്ങളായ പാർവതി, രമ്യ നമ്പീശൻ, റിമ കല്ലിങ്കൽ എന്നിവരും പരിപാടിക്ക് പിന്തുണയുമായി എത്തി. മനോരമ ന്യൂസ്, കൊച്ചി.